ഹായ് നമസ്കാരം അസബച്ചൻ അങ്കിൾ. നമസ്കാരം നമസ്കാരം. ഫരിഹ ഓ സൗദി അറേബ്യയിലാണ് അല്ലേ? ആ എന്താ പറഞ്ഞ? സൗദി അറേബ്യയില്. ഓക്കെ, സൗദി അറേബ്യ എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് മനസ്സിലാവുള്ളൂ. ഇനിയിപ്പോ സൗദി അറേബ്യയിൽ ഇന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുഴങ്ങും. ഞാൻ സൗദി അറേബ്യ വന്നിട്ടില്ല. ഓക്കെ. മോള് ഒരുപക്ഷെ അവിടെ തന്നെയായിരിക്കും ജനിച്ചു വളർന്നത്. പക്ഷെ എങ്കിലും മോൾക്ക് മലയാളമൊക്കെ നന്നായിട്ട് അറിയാവുന്ന തോന്നുന്നു കണ്ടിട്ട്. ഫരിഹ പാടിക്കോളൂ മോളെ. ഏത് പാട്ടാ പാടുന്നേ? പാട്ട് അസബച്ചൻ സാറ് സംഗീതം ചെയ്ത ഒരു ഓ, അത് വേറൊരു കാര്യമുണ്ട്. ആ പാട്ട് പാടുന്നതിൽ ഇപ്പൊ പ്രത്യേകിച്ച് ഒരുപാട് സന്തോഷമൊക്കെ ഉണ്ട് നമുക്ക്. എന്താ കാരണം എന്നറിയോ മോളെ? ഇത് എസ് രമേശൻ നായരുടെ പാട്ടാണ്. അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി അല്ലേ? അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മ കൂടി നമുക്ക് ഇവിടെ ഒന്ന് അനുസ്മരിക്കാൻ പറ്റിയ ഒരു വലിയ ഒരു ചാൻസ് ആണിത്. മോള് ആ പാട്ട് സെലക്ട് ചെയ്തതിന് എന്റെ പേരിലും രമേശൻ സാറിന്റെ പേരിലും ഞാനൊരു ചെറിയ സ്നേഹത്തോടെ ഒരു ചെറിയ നന്ദി പറയുന്നു കേട്ടോ. രമേശൻ സാർക്ക് ഒരു ഹായ്. മോള് നന്നായിട്ട് പാടും. താങ്ക് യു.
അപ്പുറം ജന്മം കൊതിക്കും യദുകുലം തളർക്കുന്നതറിഞ്ഞോ എല്ലാം എല്ലാം നാം മറന്നു ഒരു പൂവിരിയുന്ന സുഖമറിഞ്ഞു നറുമഞ്ഞൊരുകുന്ന ദയമറിഞ്ഞു ഉണരൂ ഉണരൂ യമുനേ ഉണരൂ ഏതോ മുരളിത പാടുന്നു ദൂരെ വീണ്ടും പാടുന്നു. നൈസ് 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 നൈസ്. ഇതില് മോളിപ്പോ മോളുടെ പ്രായത്തിനനുസരിച്ചിട്ട് നന്നായിട്ട് പാടിയിട്ടുണ്ട്. പിന്നെ അതില് ഒരു സ്ഥലം മാത്രം, ഒരു പൂവിരിയുന്ന സുഖമറിഞ്ഞു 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 നറുമഞ്ഞൊരുകുന്ന സുഖമറിഞ്ഞു. അല്ല, ആ സുഖമറിഞ്ഞു എന്നാ പാടുന്ന മോള്. അത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരണോന്ന് എനിക്കറിയില്ല. എങ്കിലും ആ ടോട്ടൽ പാട്ടിന്റെ ഒരു ഫീലൊക്കെ നന്നായിട്ടുണ്ട് മോള് പാടിയിരിക്കുന്നത്. മൈന്യൂട്ടായിട്ട് കുറച്ച് ഡീറ്റെയിലിംഗ് ഒന്ന് നോക്കാനുണ്ട്. അതുപോലെ ചരണത്തിന് എന്തിലും ചെറിയ ചെറിയ കുട്ടി പ്രശ്നങ്ങളുണ്ട്. അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോള് ഒന്നും കൂടി ഈ പാട്ട് ഒരു പൂവിരിയുന്ന സുഖമറിഞ്ഞു നറുമഞ്ഞുരുകുന്ന ലയമറിഞ്ഞു. കുറച്ചും കൂടി പിന്നെ അതുപോലെ അതിന്റെ ഭാവം കൊടുക്കാം. ഒരു പൂ വിരിയുന്ന സുഖമറിഞ്ഞു എന്ന് പറയുമ്പോ ആ ഒരു നല്ല പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മൾക്ക് അത് മനസ്സിലാവുമെന്നാണ്. എന്നാലും അവര് പാടിയിട്ടുണ്ടല്ലോ, ചിത്രാന്റിയും പാടിയിട്ടുണ്ട്, MG ശ്രീകുമാർ അങ്കിളും പാടിയിട്ടുണ്ട്, രണ്ടുപേരും പാടിയിട്ടുണ്ട് ഈ പാട്ട്. അപ്പൊ അത് കേൾക്കുമ്പോ ഒരു പൂവിരിയുന്ന സുഖമറിഞ്ഞു നറുമഞ്ഞുരുകുന്ന ലയമറിഞ്ഞു യമുനേ യമുനേ വളരെ പ്ലസന്റ് ആയിട്ട് കുറച്ചും കൂടി ആറ്റിറ്റ്യൂഡില് പാടാൻ നോക്കുക, ശ്രമിക്കുക. എല്ലാ പാട്ടും അങ്ങനെ തന്നെ പാടണ്ട കേട്ടോ. പക്ഷെ മോൾ ആ പാട്ട് കൃത്യമായിട്ടൊക്കെ പഠിച്ചു. പ്രത്യേകിച്ച് ആ പാട്ട് ഈ ഒരു സാഹചര്യം മീൻസ് ഈ അടുത്ത കാലത്താണ് നമ്മുടെ ഈ പാട്ടിന്റെ കവിത എഴുതിയ അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു പോയത്. അപ്പൊ ഇങ്ങനെ ഒരു പാട്ട് ഇത് ആദ്യം ഞാൻ പാടി കേട്ടിട്ടില്ല. സോ ഇറ്റ് വാസ് എ സർപ്രൈസ്. എനിക്കൊരു സർപ്രൈസ് ആയിരുന്നു മോൾ ഇത് പാടിയത്. എനിക്ക് അതുകൊണ്ട് തന്നെ വളരെ ഇഷ്ടമായി. ഓക്കെ, നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് നന്നായിട്ട് പഠിക്കാം. മോൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാട്ടോ. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഈ താളം എങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റും? താളം ഒന്നുമില്ല, വളരെ സിമ്പിളാ. താളം എന്ന് പറയുന്നത് താളം വായിക്കുന്നല്ലോ, ടക് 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 ടിക്ക് ടക് ടിക്ക് ടക് ടിക്ക് ടക് ടിക്ക് എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടല്ലോ താളം. അതിന്റെ കൂടെ അങ്ങോട്ട് പാടിയാന്ന് ഒരു പൂ തക്ക് തിക്ക് തക്ക് തിക്ക് തക്ക് തിക്ക് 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 തി എന്ന് പറഞ്ഞിട്ട് താളം തബലയിലും ഇതിലൊക്കെ വായിക്കുന്നില്ലേ, ഋതങ്ങളൊക്കെ വരുന്നില്ലേ, അത് കേട്ട് പാടിയാ മതി. പിന്നെ നമ്മൾക്കൊരു ആങ്സൈറ്റി പാടില്ല. പാടുമ്പോഴേ ആങ്സൈറ്റി ഉണ്ടെങ്കിലാണ് നമ്മൾ അടുത്ത് പാടുന്നത് പെട്ടെന്ന് നമ്മൾ അത് ഓർത്ത് പാടുമ്പോൾ ചിലപ്പോൾ ചാടിക്കേറി നേരത്തെ കൂടി 1 2 3 4 പറയുന്നതിന് മുമ്പ് ചാടും മുമ്പിലേക്ക്. വേണ്ട, 1 2 3 4 എന്ന് പറഞ്ഞിട്ട് ചാടാൻ പാടുള്ളൂ. ചിലര് ധൃതി കൊണ്ട് ആങ്സൈറ്റി, നമുക്കൊരു ആകാംക്ഷ ഇതെന്തായിരിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചാടി. നമ്മള് വളരെ കൂളായിട്ട് നിന്നിട്ട് വളരെ എന്താ പറയാ ഒരു ടെൻഷനും ഇല്ലാണ്ട് നിന്ന് കഴിഞ്ഞാൽ താളം ഒരിക്കലും ഓടത്തില്ല. അത്രേ ഉള്ളൂ. താളം ശരിയാക്കാനായിട്ട് മോൾ ഇങ്ങനെ അടിച്ച് അതിൽ ആ താളത്തിന്റെ ഒപ്പം ഇങ്ങനെ പാടി പ്രാക്ടീസ് ചെയ്താൽ മതി ഇതില്. കാരണം താളം എന്ന് പറയുന്നത് ഓരോ കാല പ്രമാണം ഇങ്ങനെ പോകണ്ടേ, തക്ക് തിമ്മി തക്ക് തിമ്മി തക്ക് തിമ്മി തക്ക്, അതാണ് മെഷർ, അളവുകളാണ്. 1 2 3 4. അപ്പൊ ഓരോ താളത്തിൽ ഒന്നിങ്ങെ ബിഫോർ ബീറ്റ് ആഫ്റ്റർ ബീറ്റ് ഒക്കെ ഉണ്ടെങ്കിലും ഒരു 1 2 3 4 ഒരു പൂ 1 2ലാണ് പൂ വരുന്നത്, 1ലാണ് 1 2 3 4 ഒരു പൂ വിരിയുന്ന കണ്ട ഓരോന്ന് ബീറ്റിൽ വരും. അത് ശ്രദ്ധിച്ചാൽ മതി. അത് പ്രത്യേകിച്ചൊന്ന് നമ്മുടെ ശരീരത്തിലുള്ളതാണ് താളം, ശ്രുതി എന്നൊക്കെ പറയുന്നത്. അതൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് എക്സൈറ്റ്മെന്റ് ഇല്ലാണ്ട് പാടിയാൽ മതി കേട്ടാ. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിന് വലിയ പഠനത്തിന്റെ തിയറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടാ മോളെ.
Okay, thank you. ഓക്കെ ബൈ. Bye. Okay, ഫരീഹ, താങ്ക് യു സോ മച്ച്. ഫരീഹ ആരെ പഠിപ്പിക്കുന്ന സജിത ടീച്ചറായിരുന്നോ, ശശീന്ദ്രൻ മാഷായിരുന്നോ, അതോ സജിത ടീച്ചറായിരുന്നോ? സജിത ടീച്ചറായിരുന്നു. ആ, സജിത ടീച്ചറിന്റെ സ്റ്റുഡന്റ് ആണല്ലേ. ഓക്കെ, അപ്പൊ ഫരീഹ താങ്ക് യു സോ മച്ച്. അപ്പൊ നമുക്ക് അടുത്ത ലൈവിൽ കാണാം കേട്ടോ.